Hey guys, assalamu alaikum. Welcome back to my channel. So, ഇന്നൊരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്പെഷ്യൽ ഡേ ഒന്നുമില്ല. ജസ്റ്റ് ഐ തോട്ട് ഓഫ് ഡൂയിങ് എ വ്ളോഗ്. ആക്ച്വലി മഴ പിടിച്ചിരിക്കണമായിരുന്നു. ഇപ്പോൾ ഉച്ചയായി ആക്ച്വലി. ഞാൻ കുളിച്ചു, നമാസൊക്കെ ചെയ്തു, ലുഹർ നമാസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇന്നെന്തായാലും വീഡിയോ എടുക്കാം. ആക്ച്വലി ഇന്ന് എനിക്ക് നോമ്പാണ്. ഇങ്ങനെ ഇടയ്ക്കൊക്കെ നോമ്പ് പിടിക്കുന്ന വ്ളോഗൊന്നും ചെയ്യാറില്ല, ഇതുവരെ ചെയ്തിട്ടില്ല ആക്ച്വലി. അപ്പോൾ വിചാരിച്ചു ഇന്ന് അങ്ങനെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇപ്പോൾ 2 മണിയായെന്ന് തോന്നുന്നു. ഇനി കുറച്ച് എന്തെങ്കിലും പ്രിപ്പയർ ചെയ്യണം. അങ്ങനെയൊന്നും ഹെവി ആയിട്ട് പ്രിപ്പയർ ചെയ്യൂല, ജസ്റ്റ് ജ്യൂസ്, പിന്നെ ഇന്ന് പായസം ചെയ്യണമെന്നുണ്ട്. സോ യെസ്, പായസം ചെയ്യണം, പിന്നെ ജ്യൂസ്, അങ്ങനെയൊക്കെ കുറച്ചായിട്ട്. പിന്നെ യെസ്, എൻ്റെ കോൾഡൊക്കെ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാറിക്കൊണ്ട് വരിക, കംപ്ലീറ്റ്ലി മാറിയിട്ടില്ല, മാറിക്കൊണ്ട് വരിക. യെസ്, പിന്നെ ഞാൻ തടി വെച്ചോ മഷൂറ എന്നെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ തടി വെച്ചതല്ല ആക്ച്വലി, അത് കോൾഡാകുമ്പോൾ നമ്മളെ ഫേസ് ഇങ്ങനെ സ്വെല്ലാവുമല്ലോ, ഇങ്ങനെ വീർക്കും, അതാണ് ആക്ച്വലി. സോ എല്ലാവരും താഴെയാണ്, പിള്ളേരൊക്കെ ടി വി കണ്ടുകൊണ്ടിരിക്കുക. ബേബി എന്തോ പ്ലാൻസൊക്കെ ചട്ടിയിലൊക്കെ ആക്കിയിട്ട് എന്തോ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ കാണിച്ചു തരാം. സോ നമുക്ക് താഴെ പോവാം. യെസ്, അങ്ങനെ സ്ഥിരം പരിപാടിയിലാണ് നമ്മളെ സ്ഥിരം പരിപാടിയിലാണ്. യെസ്, ഐ ആം സോ ബോർഡ്. അപ്പോൾ ഞാൻ വളരെ പൊളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടായി തോട്ട് നല്ല ബുദ്ധി വന്നപ്പോ ഇവിടെ ഒരു 9 റോസിന്റെ ചട്ടി ഇരുന്നേക്ക്. അപ്പൊ ക്രീപ്പർ റോസാണ്, അതങ്ങനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു ഐറ്റമാണ്. ഞാനത് ഒരു പ്രാവശ്യം ബാംഗ്ലൂരിൽ നിന്ന് ബേബി ഗാർഡൻ ഉണ്ടായിരുന്ന ടൈമിൽ ഞാൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. അപ്പൊ ഞാനത് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതെല്ലാം കൂടെ ഒരു വലിയൊരു പോട്ടിലേക്ക് ആക്കി. ആ പോട്ടിലേക്ക് ആക്കിയപ്പോ ഈ റോസ് ഇരുന്നിട്ട് അവിടെയായിട്ട് ആ ചട്ടി ഇരുന്നിട്ട് അവിടെ ഫുള്ള് ചെടിയാണ്. അപ്പൊ അതൊന്ന് വാഷ് ചെയ്ത് കളയാൻ വിചാരിച്ചാ. രണ്ടില്ലേ ഫുള്ള് ആ റോസിന്റെ മുള്ളു കൊണ്ടാണ് കംപ്ലീറ്റ്. അത് ആ ഒരു വലിയ പോട്ടിലേക്ക് ഈ 9 റോസ് റീപോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും നമ്മൾ കൈകൊണ്ട് എടുക്കുമ്പോഴത്തേക്കും ബാക്കി കൊമ്പുകളൊക്കെ കയ്യിൽ കൊള്ളും. അതാണ് അപ്പൊ അത് ഡയറ്റിംഗ് ആണ്, ഡയറ്റിംഗ് ആണ്. ഒരു പേഴ്സണൽ ട്രെയിനറിനെയൊക്കെ വെച്ച്, പേഴ്സണൽ ഡയറ്റീഷ്യനെയൊക്കെ വെച്ചിട്ടുള്ള ഒരു ഡയറ്റിംഗ് ആണ്. ഒരു 3 മാസത്തിനുള്ളിൽ നല്ല റിസൾട്ട് കാണും ഇൻഷാല്ലാ. അപ്പൊ തന്നെ ചേഞ്ചസ് ഒക്കെ നല്ല രീതിയിലുണ്ട്. ഈ ടീഷർട്സ് ഒക്കെ ഇടുമ്പോ നല്ല ബൊമ്പിള് പോലെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവുന്നുണ്ടല്ലേ, വളവള ഇങ്ങനെ. ഇതാണ് കൊറേ അധിക പ്രശ്നം ചെയ്യും. വെറുതെ ഇരിക്കൂല, ഇങ്ങനെ വീട്ടിലിരിക്കും, എന്തെങ്കിലും ഒന്ന് ചെയ്തു കൃഷിക്കാരനെ പോലെ വെറുതെ സമയം. ഇപ്പൊ നീയും വെറുതെ ഇരിക്കാൻ പറ്റാത്ത കാരണമല്ലേ നീ വ്ളോഗായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതേപോലെയൊക്കെ ഞാനപ്പോ റോസ് ഏത് ചട്ടിയിലൊക്കെ മാറ്റി വെച്ചത് ഞാൻ കാണിച്ചു കൊടുക്കും. ഇതൊന്ന് ഫുള്ള് മെസ്സി ആക്കി എടുത്തേക്കുവാണ്. ഇതൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ജസ്റ്റ് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് ജസ്റ്റ് വെച്ചിട്ടേ ഉള്ളൂ. ഒന്നും സെറ്റ് ചെയ്തിട്ടൊന്നുമില്ല. പ്ലാൻസ് ഒക്കെ ഒരുപാട് സെറ്റ് ചെയ്യാനുണ്ട്. ലെറ്റ്സ് ഗോ, കാണിക്കൂ. നമ്മളെ കാറും പിന്നെ കാർ രണ്ടും പാർക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഈ ഡിയോ ഇപ്പോൾ ഭയങ്കര യൂസ്ഫുൾ ആണ്. സോനുവിന് പിള്ളേരെ സ്കൂളിലാക്കാനും, പിന്നെ ബേബിയും ജിമ്മിലും ചിലപ്പോൾ അതിൽ പോവും, സാധനങ്ങൾ മേടിക്കാൻ പോവും. ഇവിടെ കുറച്ച് പ്ലാൻസ് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, എല്ലാം ജസ്റ്റ് ഇങ്ങനെ വെച്ചു. വാവ്, ഇത് ഈ ഒരു പോട്ടിലേക്കാണ് ഈ 9 റോസ്. ഇത് ക്രീപ്പർ ആണ്. ഇതുണ്ടല്ലേ കുഞ്ഞു ഇതേപോലെ കുഞ്ഞു റോസുകൾ ഉണ്ടാവില്ല. അത് ഭയങ്കര ക്യൂട്ടായിട്ടില്ല. അതിന്റെ അടുക്ക ക്യൂട്ട് നശിപ്പിക്കാൻ വേണ്ടി എന്റെ കയ്യിൽ എന്തോ അഴുക്കിരിക്കുന്നത്. ഇതേപോലെ കുഞ്ഞു റോസുകൾ ഉണ്ടാവും. നല്ല ക്രീപ്പർ ആയിട്ട് ഇങ്ങനെ നമുക്കിങ്ങനെ ഒരു ആർച്ച് ഉണ്ടെങ്കിൽ ആർച്ചിലേക്കൊക്കെ ഇങ്ങനെ പടർത്താൻ പറ്റും. അങ്ങനത്തെ ടൈപ്പ് റോസാണ്. അപ്പൊ ഇതെല്ലാം കൂടെ ഈ ഒരു ചട്ടിയിലേക്ക് കയറ്റാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ഇതിന് മുള്ള ഒരുപാട് ഉണ്ടായിരുന്നു. ഞാനെല്ലാം കട്ടി കളഞ്ഞു. അപ്പൊ കിട്ടിയ പണിയാണ് ഇതെല്ലാം. ഇതിപ്പോ ഒരു 2-3 ദിവസത്തേക്ക് ഉണ്ടാവും. ഇതെല്ലാം 2-3 ദിവസത്തേക്ക് ഉണ്ടാവും. ഇവിടേക്ക് ഇനിയും പണി കിട്ടും. ഇതെല്ലാം ഇങ്ങനെ ടൈ ചെയ്യാനുണ്ട്. എന്തിനാ ടൈ ചെയ്യണം? കംപ്ലീറ്റ് ടൈ ചെയ്ത് അല്ലെങ്കിൽ നേരെ നിർത്തണം.
മനസ്സിലായോ? എന്നാലേ ഇതിൽ നിന്ന് പുതിയ പുതിയ ബ്രാഞ്ചസ് വരുമ്പോഴത്തേക്കും ഇങ്ങനെ വന്ന് റോസ് ഇങ്ങനെ നിൽക്കുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങനെ പടർന്ന് കിടക്കും. പിന്നെ ടൈ ചെയ്യാൻ വേണ്ടി ടൈ എടുത്തോണ്ട് വരാം. കണ്ടില്ലേ, ഇതൊക്കെ ഓരോ ബ്രാഞ്ചാണ് ഇതിന്റെ. ഇതെല്ലാം ഒന്നിച്ച് ഇങ്ങനെ പിടിക്കും. എല്ലാം ഒന്നിച്ചാക്കോ അല്ലെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റോ? അങ്ങനെയല്ല, ഇത്തിരി ലെങ്ത് കൂടുതലുള്ളതെല്ലാം ഇങ്ങനെ ഒന്നിച്ചാക്കും. ലെങ്ത് കുറവുള്ളതെല്ലാം താഴത്തേക്ക് ഇങ്ങനെ സ്പ്രെഡായി കിടന്നു. ഇതേപോലെ ലെങ്ത് കൂടുതലുള്ള പില്ലേഴ്സ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുണ്ടോ? പില്ലേഴ്സ് ഉണ്ടെങ്കിൽ അതില് പില്ലേഴ്സിനെക്കാളും നല്ലത് ഇതിന് ലെങ്ത് ഉണ്ട്. അതായത് നമ്മളൊരു ഈർക്കിലിയും ഒരു 10 ഈർക്കിലിയും ഒന്നിച്ച് പിടിക്കണതിന്റെ വ്യത്യാസമുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു ഈർക്കിലി വെക്കുമ്പോൾ അത് ബെൻഡായി പോകും. 10 ഈർക്കിലി ആകുമ്പോഴത്തേക്ക് അതൊന്ന് സ്ട്രോങ് ആയിട്ട് സ്റ്റിപ്പായിട്ടിരിക്കും. ഇതുണ്ടല്ലേ, ഇത്രയുള്ള പരിപാടി അങ്ങനെ ഇരിക്കും. അപ്പൊ ഇതിന്റെ ഇടയിൽ നമ്മൾ ഒരു സ്റ്റിക്ക് കൊണ്ടത് കുത്തി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബോറാവും. അപ്പൊ ആ ഒരു ബോറില്ലാണ്ട് ഇത്തിരി ഒറിജിനാലിറ്റി നാച്ചുറൽ ആയിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ അതിന്റെ സ്റ്റിക്ക് എല്ലാം ഇങ്ങനെ വെച്ചിട്ട് ഷോപ്പിൽ എടുക്കുമ്പോ സ്റ്റിക്ക് ആയിരിക്കും. ഷോപ്പിലേക്ക് ഇത് 9 ഉള്ളതല്ലേ, ഇതിനകത്ത് 9 പ്ലാന്റ് ആണ്. ഷോപ്പിലൊക്കെ ഓരോ പ്ലാന്റ് അല്ലേ, അപ്പൊ അതിന് അവര് ചൂരലില്ലേ, ചൂരല് കുത്തിവെച്ചിട്ട് ആ ചൂരലിലേക്ക് അവര് ടൈ ചെയ്ത് ഇങ്ങനെ നിർത്തും. നല്ല കോസ്റ്റ്ലിയാണ്, ഒരെണ്ണത്തിന് തന്നെ നല്ല വില ഉണ്ട്. എന്താ വെച്ചിട്ട് ഈ ക്രീപ്പർ റോസ് അങ്ങനെ കിട്ടില്ല. പിന്നെ അത് മാത്രമല്ല, ഇതങ്ങനെ പെട്ടെന്ന് ചീത്തായില്ല. സാധാരണ ഈ റോസ് ഇല്ലേ, ഈ റോസ് ആണെങ്കിൽ പെട്ടെന്ന് ഫംഗസ് അടിക്കും. ഫംഗസ് അടിച്ച് ചീത്തായി പോകും. പക്ഷെ ഈ ക്രീപ്പർ റോസ് പെട്ടെന്ന് അങ്ങനെ ഫംഗസ് അടിച്ച് ചീത്താവൂല. പൂക്കൾ എന്നാലും ഇത് കൂട്ടായിരിക്കും, ക്യൂട്ടായിട്ടുള്ള കുഞ്ഞു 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 പൂക്കളുണ്ടാവും. യു മീൻ എന്നെ പോലെ കുഞ്ഞു കുഞ്ഞായിട്ട് ക്യൂട്ട്. ഗൈസ്, എനിക്കില്ലേ നമ്മളെ കിണറിന്റെ അടുത്ത് ഈ ഒരു മരമാണ് എനിക്കിഷ്ടം. നല്ല മാച്ചാണ് ആ കിണറിന്റെ, നല്ല രസമാണ്, വൈബാണ് അവിടെ ആ കിണറിന് മാച്ച് ആയിട്ടുള്ള. നമ്മള് മുമ്പ് നമ്മുടെ പഴയ ബീബി ഗാർഡന്റെ ഫ്രണ്ടിൽ നമ്മളൊരു വെച്ചാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഗേറ്റിന്റെ അവിടെ വെച്ചാണ്. നമ്മളത് ഇങ്ങോട്ട് കിണറിന്റെ സൈഡിലേക്ക് നമ്മളെ കുഴിച്ച് നേരെ താഴത്തേക്ക് ഇറക്കി. ഇത് നല്ല സ്യൂട്ടബിൾ ആണ്. ഈ ഒരു പ്ലാന്റ് ഇത് ഹൈബ്രിഡ് ആണ്. ഇതിന്റെ ഒരു ഹൈബ്രിഡ് അല്ലാത്ത നോർമൽ പ്ലാന്റ്, സാധാരണ എല്ലായിടത്തും കാണുന്ന പ്ലാന്റ് ആ ഒരു കോർണറിൽ വാങ്ങിച്ചാണ്. ഇതിന്റെ ഒരു ഇതുപോലെ ഗാർഡൻ നടത്തണ ഒരു ഫ്രണ്ട് വഴി ഹൈബ്രിഡ് പൂനെന്ന് വരുത്തിച്ചാണിത്. ഇത് കൊണ്ടുവന്ന് നമ്മൾ ആദ്യം കുഴിച്ച് ഈ കോർണറിൽ തന്നെ കുഴിച്ച് വെച്ചപ്പോഴത്തേക്ക് ആദ്യം ഇതിന്റെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോയി. കാരണം ഒരു പോട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തേക്ക് റീപോർട്ട് ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും ഇതിന്റെ ഇലകളെല്ലാം കൊഴിഞ്ഞു. ഇതിപ്പോ രണ്ടാമത് വന്ന ഇലകളാണ്. കുഴിച്ചിട്ടതിനെക്കാട്ടും കുറച്ചും കൂടെ ഹൈറ്റ്, ഒരടി ഹൈറ്റ് വെച്ചിട്ടുണ്ട് ഇപ്പൊ. അത് നല്ല ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടാവും. ഹൈറ്റ് വെക്കും, അത്ര സ്പീഡ് വെക്കില്ല, ഒരു മീഡിയത്തിലേ വെക്കുള്ളൂ. പക്ഷെ നാടനാണ് ആ ചെത്തിരിക്കണത്, ഇതിന്റെ നാടൻ ടൈപ്പ്. അത് നല്ല ഹൈറ്റിൽ പോകും. അപ്പൊ വേവ് പറഞ്ഞ നാടൻ തിങ് ഞാൻ ഇയാളെ കാണിച്ചു തരാം. പിള്ളേരൊക്കെ ഉള്ളിൽ ചില്ല് ചെയ്തോണ്ടിരിക്കുക. സൺഡേ അല്ലേ, ഫുൾ TV കാണൽ, ചില്ലാക്കൽ. അവർക്ക് ആകെ ഇപ്പൊ സൺഡേ അല്ലേ കിട്ടുള്ളൂ ലീവ്. ഇതാണ് പറഞ്ഞ ഒരു നാടൻ ടൈപ്പ്. ഇത് പെട്ടെന്ന് വളരുമെന്ന് തോന്നുന്നു. ഇത് ഫ്ലവറുമായിട്ടാണ്. യെസ്, അതാണ്. അപ്പൊ ഇല്ല, വരൂ, നിങ്ങ വേണം. അല്ല, ഈ നാടൻ പെട്ടെന്ന് വളരോ? നാടൻ പെട്ടെന്ന് വളരും, ഹൈറ്റ് വെക്കും. അത് ഹൈബ്രിഡ് കൂടിയ ടൈപ്പാണ്. അത് ഇത്തിരി ഷോർട്ട് ടൈപ്പാ, ഒരുപാട് ഹൈറ്റ് വെക്കില്ല. ഇതും ആ ഫ്രണ്ട് വഴി തന്നെ അടുത്താണ്. ഇത് ഇതേപോലെ തന്നെ ഇല പോയിട്ട് രണ്ടാമത് ഇപ്പൊ വന്നതാണ്. ഇത് പെട്ടെന്ന് നന്നായിട്ട് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല ഹൈറ്റ് വെക്കും. ഫ്ലവേഴ്സ് ഉണ്ടല്ലോ. ഫ്ലവേഴ്സ് ഉണ്ട്. ഇതിന്റെ താഴെ നോക്കിയേ, ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ എൻ്റെ ഒരു ചെറിയൊരു പോട്ടിലായിട്ട് ഉണ്ടായിരുന്ന ആ ഡ്രാഗൺ ഫ്രൂട്ട് എടുത്ത് അതിന് താഴെ ഇട്ട് അവിടെ കിടന്ന് ആ മതിലിലേക്ക് പിടിച്ച് കയറിക്കോളും. അതെ അതെ, അത് മതിലിലേക്ക് പിടിച്ച് കയറിക്കോളും. ഡ്രാഗൺ ഫ്രൂട്ട് ആണ്. പിന്നെ വീട്ടിലുണ്ടാകുന്ന ഞാനൊരു വലിയൊരു ബോഗൺവില്ലയുടെ ഒരു കൊമ്പ് കട്ട് ചെയ്ത് ഞാൻ ഈ ചട്ടിയിൽ വെച്ച് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് ഞാൻ ഇന്നലെ ഇളക്കി അതിന്റെ അടിയിൽ തന്നെ കുത്തിവെച്ച്, അത് ഇപ്പൊ പിടിച്ചിട്ടുണ്ട് സംഭവം. ഇന്നലെ കുത്തിവെച്ചാണ്. പക്ഷെ അതിനകത്തുള്ള ആ പിടിച്ചല്ല ഓൾറെഡി ഇതിൽ വെച്ചപ്പോഴത്തേക്കും വന്നതാ. ഇനി ചിലപ്പോ അത് കൊഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, കാരണം ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിട്ട്. അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഇവിടെയൊക്കെ കുറെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. സമയമുള്ള പോലെ ചെയ്യാനുണ്ട്. നമുക്ക് ഫുള്ളി സെറ്റ് ആയിട്ടില്ല നമ്മളിവിടെ. എനിക്കൊരു കോള് വന്നത്. ഓക്കെ, നല്ലൊരു ഫീൽ ഉള്ള ഒരു
Hello, Zaigam. Hello, Bashi. How are you? Thank you, Varana. I'm fine. Thank you. അപ്പോൾ വാവ കുറച്ച് എഴുതിയതൊക്കെ കാണിക്കോ ഇവർക്ക് അറിയില്ല വാവ എത്ര നന്നായിട്ട് എഴുതുമെന്ന്. കാണിച്ചോ വാവ? നേരത്തെ എഴുതിയ കാറ്റ് ബാറ്റ് മാറ്റ് ഇൻ ഓൺ എല്ലാം അത് ഈ ബുക്കല്ലേ? ഹോം റഫ് ബുക്കിൽ വാവ ഒന്നും എഴുതിയിട്ടില്ലല്ലോ. ഓക്കെ, ഗെറ്റ് യുവർ ബുക്സ്. അപ്പോൾ ഇതിലല്ല ഗൈസ് അവൻ എഴുതിയത്, ഇതവൻ്റെ റഫ് ബുക്കാണ്. വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ എന്തെങ്കിലും ചെയ്യാം. ചിലപ്പോൾ ഇങ്ങനത്തെ ഒരു 10 ബുക്ക് തീർന്നിട്ടുണ്ടാവും ഇവിടെ വന്നിട്ട്. സുനൈന ഫുൾ റെസ്റ്റിംഗ് ആണ് ഗൈസ്. സൺഡേ പഠിച്ചു കഴിഞ്ഞാൽ നേരത്തെ പഠിക്കണുണ്ടായിരുന്നോ? നീ പഠിച്ചായിരുന്നു അല്ലേ? സുനുമോൾ ഫുള്ള് ചില്ലാണ് ഇപ്പം സ്റ്റഡീസിൽ. സുനു ഡിക്റ്റേഷൻ കിട്ടിയ മാർക്സ് അത് ഇതൊക്കെ കാണിച്ചേ കൊണ്ടുവന്നേ. ഓ മൈ ഗോഡ്, വാവാ എന്താണ് ഇത്? വാ ഒറ്റയ്ക്ക് എഴുതിയാ? ഏത്? ഇത് ഉമ്മ എഴുതിയല്ല, ഇത് വാവയുടെ ഹാൻഡ് റൈറ്റിംഗ് ആണ്. കള്ളം പറയായിരുന്നു പറഞ്ഞിട്ടില്ല ഉമ്മി. അപ്പൊ അത് പറഞ്ഞേ എന്തൊക്കെയാന്ന് പറഞ്ഞ നോക്കട്ടെ നമുക്ക്. എന്താണ് വാവ ഇത്? ഫസ്റ്റ് പറ, ഫസ്റ്റ്. ആ പറ, സ്പെല്ലിംഗ് പറഞ്ഞിട്ട് പറയണം. ഉണ്ടായിരിക്കും ബേബി. ഓക്കെ, ഫസ്റ്റ് ഹരിയം. ഓക്കെ അറിയാം. ഫാറ്റ് യാ PAT പാറ്റ്. എം വാവ ഇങ്ങനെ പറ, BAT ബാറ്റ്. അപ്പൊ വാവക്ക് ഈസി ആവും. BAT bat. CAT cat. വെരി ഗുഡ്. HAT hat. വെരി ഗുഡ്. RAT rat. വെരി ഗുഡ്. MAT മാറ്റ്. മറന്നുപോയാ? ഉമ്മ വന്ന് അടിക്കും മറന്നുപോയാൽ. പണ്ട് പഠിച്ചതാണ്, ഇപ്പൊ ഞാൻ മറന്നുപോയേ. IN എന്താണ് വാവ? IN എന്താണ്? വെരി ഗുഡ്. ON വെരി ഗുഡ്. AM വെരി ഗുഡ്. AN താമോടെ ഹൈഫൈ പൊള്ളി. സൂര്യപ്പുറത്ത് വാ. അപ്പുറത്ത് വന്ന ഡാഡയുടെ മിനി സ്കർട്ടൊക്കെ കാണിക്കേണ്ടി വരും. ഞാൻ ഡാഡയുടെ ഹറാമിച്ചിരിക്കുന്നുണ്ട്. മോള് ഫുള്ള് സ്റ്റുഡിയോസ് ആയി 6th സ്റ്റാൻഡേർഡില്. ഇത് SS ആണ്. ഇതിന് 10ൽ മെയിൻ. വാവ്, വെരി ഗുഡ്. ഹാഫ് മാർക്ക് എന്തോ ചെറിയൊരു മിസ്റ്റേക്സ് ആണ്. ഇത് ഹിസ്റ്ററി ആണ്. ഓക്കെ, I don't know, I'm vlogging. അല്ല, she's showing marks. സുനു നേരത്തെ പഠിച്ചു. അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യല്ലേ എന്നെ മോളെ. ഷീസ് സ്റ്റഡിങ് വെൽ. ഇപ്പൊ ഇല്ല, മാർക്സ് കാണിക്കാൻ വേണ്ടി പറഞ്ഞു. പിന്നെ ഇത് ഇംഗ്ലീഷ്. ഈ ക്യാപിറ്റൽ ലെറ്റേഴ്സ് മാം ഇത് മാം ബെല്ലടിച്ച് കഴിഞ്ഞു. മാം പോവാൻ നിക്കണായിരുന്നു, വേഗം ഓടാൻ പോണായിരുന്നു. ഞാൻ വേഗം ഇങ്ങനെ മാം ഫിനിഷ് പറഞ്ഞു. ഫാസ്റ്റ് എഴുതാൻ ട്രൈ ആക്കണേ. ഓക്കെ, അടുത്ത് ദീദിനെ കാണിക്കട്ടെ വാവ. അടുത്ത വാവന്റെ കാണിക്കും. ഇത് ഗ്രാമർ ബുക്ക്. ഇത് ഇംഗ്ലീഷ് തന്നെയാണ്. വാവ്, മാഷാഅല്ലാ. ഇത് ഇന്നലെ തന്നെ എല്ലാം കാണിച്ചത് ഇന്നലത്തെ. ഇത് സയൻസ് ഡിക്റ്റേഷൻ ഇട്ട്. ഓക്കെ, വെരി ഗുഡ്. ഷി ഗോട്ട് നൈസ് മാർക്സ് ഇൻ എവറിത്തിങ്. ഇത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. ഫസ്റ്റ് യൂണിറ്റ് ടെസ്റ്റിൽ I need out of out in everything. I hope you will score. അല്ലേ? ഓ, സൈഗമ ആരാണ്? വലിയ ആളാണ് സൈഗം. വെയിറ്റ് ചെയ്തോണ്ടിരിക്കണ കേട്ടാ. അതെന്താണ്? റെയിൻബോ. വെരി ഗുഡ്. ഏതൊക്കെ കളർ എന്നറിയോ? ഏതൊക്കെ? അറിയത്തില്ല. പിന്നെ എന്താ ചെയ്യാ? എന്താണത്? സ്കൈ റീഡിങ് വേർഡ്സ് സൺ. ഇതെന്താ? സോങ് ആണ്. അവിടെ നാളെ പോകാനുള്ള വർക്കൊക്കെ കഴിഞ്ഞോ? ഏതും തത്ത? എന്തയോ പറ. പണ്ടേ സ്റ്റാർ. യു ഗോട്ട് സ്റ്റാർ. വെരി ഗുഡ്.
ഇത് ചാരത്തില്ല, ചാറല്ല സ്റ്റാർ. ചാറ്. ഇതാരാണ്? മഷൂമിയ. ഇതാരാ? മങ്കിയതാ. ഓറക്കല്ലേ ഓറക്കല്ലേ. ചാറ്. എത്ര ചാറാണ് വാവക്ക്? ഓക്കെ, വെരി ഗുഡ്. വാവ ഇപ്പൊ ഏത് ക്ലാസ്സിലാ? ഏത് ക്ലാസ് ആണ് നീ? LKG-യാ? ഓക്കെ, അതേതാണ് ഗൈസ് അറിയില്ല എനിക്ക് ഡിവിഷൻ. ഓക്കെ, വെരി ഗുഡ്. രണ്ടാളും നന്നായിട്ട് പഠിക്കണ്ടല്ലേ? ഗുഡ് ബോയ്. അങ്ങനെ പഠിക്കണം. ആ ബുക്ക് നശിപ്പിക്കണ്ടോ? ഉമ്മ വന്ന് അവർക്ക് വരും. വെക്ക് കൊണ്ടായിട്ട് പോ. റഫ് ബുക്കിൽ എഴുതിക്കോ വാവാ. സോനു എവിടെയെന്ന് വിചാരിക്കണ്ടാവും നിങ്ങൾ. ഷീസ് ഹംഷാർ കുളിക്കാൻ പോയി. വരുമ്പോൾ കാണിച്ചു തരാം. ബൈ ബൈ സൈഗു. ഗൈസ്, അങ്ങനെ ഇതുവരെ നോമ്പ് തീർക്കാൻ നമ്മൾ യൂഷ്വലി റംദാനിലൊക്കെ നോമ്പ് പിടിക്കുമ്പോൾ ഇങ്ങനെ പായസമൊക്കെ വെക്കാറില്ലല്ലേ. ഇന്ന് ഐ തോട്ട് ഒരു പായസമൊക്കെ വെക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആക്ച്വലി ഇത് ഇൻസ്റ്റന്റ് ആണ്, റെഡി ഉണ്ടായിരുന്നു ഈ സേമിയ മമ്മ കൊള്ളുന്നത്. സോ അതിൽ നമ്മൾ പാലിട്ടിട്ട് കുറച്ച് തിളപ്പിച്ചിട്ട് ആ സേമിയ ഇട്ടാൽ മതി. പക്ഷെ ഇളക്കിക്കൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. പിന്നെ കുറച്ച് തിക്കാന്ന് പറയാൻ എടുക്കണം, എന്നാലേ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പായസം ഒരു ഐറ്റം ആക്കാം. പിന്നെ യൂഷ്വലി ജ്യൂസ് ഒന്ന് പേപ്പറിന് പുറത്ത് പോയിട്ട് ഡിന്നർ കഴിപ്പിക്കുമെന്ന്, അതുകൊണ്ട് ഡിന്നറിൻ്റെ ടെൻഷൻ ഇല്ല. അപ്പോൾ എന്തായാലും അപ്പുറത്ത് പോകുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാം. സോ നമുക്ക് ആകെ ചെയ്യേണ്ടത് പായസം ആൻഡ് ജ്യൂസാണ്. ജ്യൂസ് ഐ തിങ്ക് കുമ്മറ്റി. നിങ്ങൾക്ക് മതിയോ? കുമ്മറ്റി മതിയോ? മതി. പിന്നെ പണ്ടത്തെ പോലെ ഷുഗർ. അപ്പൊ ഫുൾ ഡയറ്റ് ആണ് ഗൈസ്. 3 മാസത്തിൽ ആളെ കാണൂല എന്ന് തോന്നുന്നു, തേടിക്കൊണ്ട് പോകേണ്ടി വരും. ഓക്കെ, അപ്പൊ നമുക്ക് പായസം റെഡിയാക്കി വെക്കാം. ഗൈസ്, സുഹാനിത്ത അങ്ങനെ കുളിച്ചു ഫ്രഷ് ആയി പുതിയ നൈറ്റി ഒക്കെ ഇട്ടു. അല്ല, അത് വിട. സുഹാനിത്ര മാത്രം പറയുള്ളൂ. പുതിയ നൈറ്റി ഒക്കെ ഇട്ടിട്ട് എന്തിനാണ് ഇരിക്കണേ? പറയൂ. ഒരു നൈറ്റ് ഇന്നലെ ഇട്ട്, ഇന്നലെ മഷു വീഡിയോ എടുക്കാത്തോണ്ട് ഇന്നൊരു നൈറ്റ് ഇട്ട്. നിങ്ങൾ കണ്ടല്ലേ മാംഗ്ലൂരിൽ കാണിച്ചു കൊടുത്തേ. ഇത് കുറച്ച് ഷേപ്പ് ചെയ്യാനുണ്ട്. നമ്മളെ കാര്യം പറയണ്ടേ കുറച്ച്. മെയിൻ കാര്യത്തിനാണ് ഞാനിവിടെ ഇതിനെപ്പറ്റി പറയാൻ വേണ്ടി ഇങ്ങനെ കാണിക്കണ്ടേ? നമ്മള് വ്യൂവേഴ്സ് അറിയണം ഗൈസ്. സ്റ്റിൽ ഇറ്റ്സ് ദേർ ബിക്കോസ് നമ്മൾ സൈഗോ അവന്റെ ബർത്ത്ഡേ ഇതിൽ തന്നെ തീർക്കാന്ന് വിചാരിച്ചു. അങ്ങനെയല്ല, അതില് കുറച്ച് പറഞ്ഞതാ. ചിലപ്പോ എന്റെ ഇറക്കം പോകാൻ ചാൻസ് ഉണ്ട്. കഷ്ടപ്പെട്ട എന്തിനു വേണ്ടിയാണ് എന്റെ പൊന്നു? തന്റെ കഷ്ടപ്പാട് പറയണ്ടേ? രണ്ട് വീഡിയോയിൽ പറഞ്ഞല്ലേ കഷ്ടപ്പാട്. ഇനി പറഞ്ഞ ആൾക്കാർ എന്നെ കളിയാക്കണത് കയറി വീഡിയോ എടുക്കാൻ തുടങ്ങിയതില്ലേ. ഈ ഒരു ഗിഫ്റ്റ് പൊട്ടിക്കാൻ വേണ്ടി വന്നിരുന്ന അതും പറഞ്ഞിട്ട് അത്രയും കൈ പിടിച്ച് ഇതിനെപ്പറ്റി പറയാൻ വേണ്ടി വാ തുറക്കുമ്പോ നെയ്റ്റിലേക്ക് പോയി. നെയ്റ്റ് കഴിഞ്ഞപ്പോ ഡെക്കറേഷനിലേക്ക് അപ്പൊ ഇതിനെപ്പറ്റി പറയാം ഗൈസ്. ഇത് എനിക്ക് ഓൾറെഡി നമ്മുടെ പഴയ വീട്ടില് ഞാൻ ആ സ്റ്റെയർകേസ് കയറുമ്പോ തന്നെ എന്റെ ഒരു ഫോട്ടോ, എന്റെ ഒരു പടം ഇതേപോലെ തന്നെ ഒരു വുഡിൽ കുത്തി, എന്താ ഹാൻഡ് മെയ്ഡ് ആയിട്ട് കുത്തി എന്നെ വരച്ചു വെച്ചിട്ടുണ്ട്. എന്നെ കുത്തി എന്റെ അവസ്ഥ ഒന്ന് ചിന്തിക്കുക. രാവിലെ എണീറ്റ് റൂം തുറന്നിട്ട് ആ ഒരു ഫേസ് ആണ് നോക്കിയോണ്ടാ പറഞ്ഞത്. പക്ഷെ എന്റെ ഒരു ഡേയും കഷ്ടിട്ടില്ല. ഗുഡായിരുന്നു. അപ്പൊ അത് അത്ര നല്ല ക്രിയേറ്റീവായിട്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തത് ഷാഫിയാണ്, MSPK ഷാഫി. അപ്പൊ ഷാഫി ഈ ഗിഫ്റ്റ് ആക്ച്വലി എനിക്കിത് അയച്ചിട്ട് കുറച്ച് നാളായി. ഞാനത് സൂക്ഷിച്ച് ഭദ്രമായിട്ട് വെച്ചേക്കണായിരുന്നു. കാരണം ഞാനന്ന് വീടിന്റെ വർക്കിന്റെ തിരക്കിലും ബിസിനസിന്റെ തിരക്കിലും അതേപോലെ തന്നെ ഈ പുതിയ വീടിന്റെ ഹൗസ് വാമിങ് കാര്യങ്ങൾ അതിന്റെ ഒക്കെ തിരക്കിലായിരുന്നു. ഈ പുതിയ വീട്ടിൽ തന്നെ വെച്ച് അൺബോക്സ് ചെയ്യാന്നുള്ളതായിരുന്നു എന്റെ ഒരു മൈൻഡിൽ ഉണ്ടായിരുന്നത്. കാരണം ഇത് പുതിയ വീട്ടിൽ തന്നെ എവിടെയെങ്കിലും നമുക്ക് ഹാങ് ചെയ്യാലോ. അപ്പൊ ഇവിടെ വെച്ച് തന്നെ അൺബോക്സ് ചെയ്യാൻ വേണ്ടിയാണ് ഓൾറെഡി വെച്ചത്. അപ്പൊ ആദ്യം തന്നെ ഇതിന് താങ്ക്സ് പറയേണ്ടത് ഷാഫിക്കാണ്. ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ല, ഓപ്പൺ ചെയ്ത് നോക്കാൻ വേണ്ടി പോണുള്ളൂ. അപ്പൊ ഷാഫി ഭയങ്കര വലിയ കലാകാരനാണ്. ഷാഫി MSPK എന്ന് പറയും, മുഹമ്മദ് ഷാഫി. അപ്പൊ നമുക്ക് ആദ്യം ഷാഫി കണ്ടോ അൺബോക്സ് ചെയ്തിട്ട് അവനതിന് പൊട്ടിക്കാം. എന്തായിരിക്കും അതേപോലെ എന്തെങ്കിലും ആർട്ട് കലാകാരമായിട്ടുള്ള വർക്കായിരിക്കും, ആർട്ട് വർക്ക് എന്തെങ്കിലും ആയിരിക്കും. അത് ഇതേപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഒരു വുഡില് എന്റെ ഫോട്ടോ കുത്തി വെച്ച ഹാൻഡ് മെയ്ഡ് ആയിട്ട് കുത്തി വരച്ച് കുത്തി വെച്ചതാണ്.
സൈഗോസൊന്നും കാണുന്നില്ല ഇത്. ഒരു സൺഡേ ലീവ് കിട്ടിട്ടാ വന്ന്. വാവാ ആ ബോട്ടിൽ എടുത്ത് കുടിച്ചോ. വെള്ളം ആ ചൂടുള്ളായിട്ട് മിക്സ് ചെയ്ത് നമ്മ കിടിലൻ കാര്യമായിട്ടുള്ള കിടിലൻ ആണ്. ഗോൾഡ് ബോർഡർ ഒക്കെ കാണുന്നുണ്ട്. ബോർഡർ ഗോൾഡ് ആണെങ്കിൽ ഉള്ളില് വുഡാണ്. അറ്റത്ത് കാണാം. എനിക്കത് ഓപ്പൺ ചെയ്യുമ്പോൾ വുഡില് ഇങ്ങനെ എന്തോ ചെയ്തേക്കാം. രണ്ടുപേർക്ക് യുദ്ധം നടക്കുന്നു. അതെന്താ എനിക്ക് പറയാൻ പാടില്ല. ഓപ്പൺ ചെയ്യട്ടെ പ്ലീസ്. അപ്പൊ അങ്ങനെ ഇതിനെപ്പറ്റി പറയുന്നത് പ്ലാസ്റ്റിക് ആണ്, ഉള്ളിലൊരു വെള്ള ബോർഡുണ്ട്. എനിക്കാദ്യം ആ ബോർഡ് വെച്ചിട്ട് പുറത്തുനിന്ന് നമുക്ക് ആദ്യം വന്നിരിക്കും എന്താന്ന് കാണാൻ വേണ്ടിട്ട്. അതൊരു ബോർഡുണ്ട്. എനിക്ക് എക്സൈറ്റ് ആവുന്നുണ്ട്. പെട്ടെന്ന് ഇത് മാറ്റോ, കവർ മാറ്റോ. നമുക്ക് നല്ലൊരു ഇൻട്രോ കൊടുക്കണം. അപ്പൊ ഏത് സൈഡിൽ നിന്ന് തുറക്കണോ നോക്കാം. ഓക്കെ, അത് മാറ്റോ. ആ കവർ മാറ്റിക്കോ, എന്നാലേ നൈസ് ആവുള്ളൂ. ആ കവർ മാറ്റിക്കോ. സുനു അത് മാറ്റിക്കോ. അതിന്റെ ഈ വേസ്റ്റ് മാറ്റിക്കോ. Let me take the scissors. Scissors വേണ്ടല്ലോ. അപ്പൊ നമ്മളിത് പൊട്ടിച്ച് കഴിഞ്ഞു. ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോകണം. ഓക്കെ ഓക്കെ. Hey. Nice. അടിപൊളിയായിട്ടല്ലേ? ഷാഫിന്റെ പേര് പോലെ തന്നെ MSP ഒക്കെ നടക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്റെ ബീബിയുടെ ലോഗോ, അതേപോലെ തന്നെ എല്ലാവരുടെ ഫോട്ടോ. സോനു സൺഗ്ലാസ് ഇട്ടുണ്ടാ? ഇതിൽ ഞാനേ കാണുന്നത്. ഇത് കണ്ടില്ലേ? ഇത് ബ്രാസ് ആണ് കേട്ടോ. ഈ സംഭവം ഇല്ലേ, ബ്രാസ് പോലെ എന്തോ ആണ് ഇതിൽ കുത്തി വെച്ചിട്ടുണ്ട്. ഇത് സുനു, ഇത് സൈഗോ, ഇത് ഞാൻ, ഇത് സൈഗോ, സുനു, മഷു, സോനു. ഞാൻ തലച്ചിരിച്ചിങ്ങനെ പാടാൻ നിൽക്കണ ബേബി. ഇത് സുനു, സൈഗു, സോനു, ഞാൻ. ഇത് ബ്രാസ് ആണ്. ബ്രാസിൽ ആണ് അവര് നമ്മുടെ ഓരോരുത്തരുടെ ഫോട്ടോ ക്രിയേറ്റീവ് ആയിട്ട് അത് വേണ്ട രീതിയിൽ ആർട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്. കുറച്ച് ടാസ്ക് ആണത്. വാവേത് കണ്ടുപിടിക്കൂ. വാവേതാണ് ഇത്? ആ പിന്നെ വാവക്കറിയാ. സോണിന് എന്താണ് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട് ആരാന്ന്. അപ്പൊ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് ഷാഫി. താങ്ക് യു സോ മച്ച്. അപ്പൊ കുറച്ച് നാള് ഡിലേ ആയെങ്കിലും ഞങ്ങളത് അൺബോക്സ് ചെയ്ത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. താങ്ക് യു സോ മച്ച്. ഇനിയും ഷാഫിക്ക് ഇതേപോലെ കലാപരമായി അടിപൊളിയായിട്ട് ഓരോ ഫോട്ടോ ഫ്രെയിംസ് എല്ലാം ക്രിയേറ്റ് ചെയ്യാൻ പറ്റട്ടെ. അടിപൊളി. ഓക്കെ, താങ്ക് യു. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇരുന്നു. പിന്നെ നോമ്പ് തുറക്കാനുള്ള സെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ബേബിക്ക് വേറെ തന്നെ ജ്യൂസാണ്. അല്ല, വാട്ടർമെലൺ തന്നെയാണ്, പക്ഷെ അത് അരിക്കാൻ പാടില്ല, ഷുഗർ ഇടാൻ പാടില്ല, സോ മെനി കോംപ്ലിക്കേഷൻസ് അതൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് നല്ല ഷുഗർ ഇട്ട ജ്യൂസ് തന്നെയാണ്. നമുക്ക് കുറച്ച് ദൂർന്ന സ്വീറ്റ് ആണ്, മാംഗോ. പിന്നെ ബേബിക്ക് എഗ് വൈറ്റ് ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് നോമ്പ് തുറക്കാൻ ടൈം ആയി. അപ്പൊ സോനു അതൊക്കെ ഉള്ളുന്നുണ്ട്. സുനുവയ്ക്ക് പായസം, പപ്പടം, പഴം. പിന്നെ അതുകൂടാണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. ബാങ്ക് വിളിച്ചിട്ടുണ്ടെന്ന് തോന്നല്ലേ? 6:52 ആയി, 6:47 ബാങ്ക് വിളിച്ചിട്ട്. ഓക്കെ, നല്ല ടേസ്റ്റ്. അതെങ്ങനെ കുടിക്കോ? ഇതരിക്കൊന്നും ചെയ്യാത്തോണ്ടിട്ട് ആ കുരുവൊക്കെ വായി കിട്ടും. ശരിക്കും ഇതിലെ കുരുവൊക്കെ പ്രോട്ടീൻ എന്നാ പറയണം. നിങ്ങൾക്ക് ഇച്ചിരി തന്നത് ഫൈൻഡ് ആയിട്ടായതുകൊണ്ട് ഞാൻ എന്തിനാ അത്ര എടുത്താന്നാ ഞാൻ ചിന്തിക്കണേ. ബേബിക്ക് എത്ര എടുത്ത് അത്ര ആയിരിക്കുള്ളൂ. പായസം വേണ്ടാന്നിരിക്കണ അവൻ.
അങ്ങനെ നീ പായസം കുടിച്ചില്ലേ? നമ്മളൊന്നും പറയാനിരിക്കരുത് ഗൈസ്. കൊച്ചിന്റെ എതിർ തിന്നുന്നു വേണ്ടെന്ന് പറഞ്ഞു ബിക്കോസ് ഈസ് വെയിറ്റിംഗ് ഫോർ മോം. കോൾഡാണോ? കോൾഡാണോ? പൈസ പായസം എടുത്തില്ല, കോൾഡാണോ? വെറുതെ തള്ളാണ് ഗൈസ്. ആളെന്തിനാ വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. അതിപ്പോ ഓപ്പൺ ചെയ്യാം. ഈ സാധനം ബേബിയുടെ പ്രോട്ടീൻ വന്നു. വേസ്റ്റ് ആക്കരുത് ബേബി പഠിപ്പിച്ചത്. പായസം വേസ്റ്റ് ആക്കാൻ പാടില്ല. പായസമല്ല, ഒരു ഫുഡും വേസ്റ്റ് ആക്കാൻ പാടില്ല. ആകെ നമ്മളൊരു ഇത്തിരി വേസ്റ്റ് ആക്കണ്ടെങ്കിൽ എന്താ പറയാ, ബർത്ത്ഡേന്റെ ഒക്കെ ടൈമില് കുറച്ച് ക്രീമൊന്നും അത് നമ്മുടെ ഒരു ട്രഡീഷൻ ആണ്. ബാസോനോ നമുക്ക് മോമോസ് കേൾക്കാം. നിങ്ങൾക്ക് ചട്ടി നോമ്പല്ലേ? അതന്നെ സോനു നിക്ക് ചട്ടി നോമ്പൂല. നിന്നെ ഞാൻ വിളിച്ചു നോമ്പ് തുറക്കാൻ വന്നത്. അപ്പൊ സുനുവിന് നെഞ്ചടിക്കും. ഇപ്പൊ ഈ മോമോസ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വേണ്ട ഇതാക്കാം. എന്നാൽ സുനും വാ കഴിക്കാം. ചീസ് മോമോസ്. വാവ്. ഓക്കെ, നിങ്ങൾ ആ പ്രോട്ടീൻ കഴിച്ചിരുന്നു. നമ്മൾ കുറച്ച് നല്ല സാധനം കഴിക്കട്ടെ. കം സുനു, ലെറ്റ്സ് സീ. സോ ഗൈസ്, നോമ്പ് തുറക്കെ കഴിഞ്ഞ് ഇപ്പം സുനു പായസം, ബനാന പിന്നെ പപ്പടമൊക്കെ ഇങ്ങനെ കുഴച്ച് തിന്നോണ്ടിരിക്കുക. അപ്പോൾ നോമ്പ് തുറക്കെ കഴിഞ്ഞ് നമ്മൾ ഡിന്നർ ഇനി പുറത്തുനിന്ന് ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. ചിലപ്പോൾ നമ്മൾ പുറത്തു പോവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഓർഡർ ചെയ്യും. എക്സ്പ്രഷൻ കണ്ട സൂപ്പർ. അപ്പോൾ സോനു ഇപ്പോഴത്തെ സൈഡിൽ നിന്ന് പായസം തിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ. ബൈ ബൈ.